മോസ്കോയിലെ തെരുവീതികളിൽ അലഞ്ഞു നടന്ന അനാഥയായിരുന്നു അവൾ. റഷ്യയിലെ പ്രശസ്തമായ ഗവേഷണ സ്ഥാപനം 9 പേരെ തെരുവിൽ നിന്നും ദത്തെടുത്തിരുന്നു. അതിലൊരാളായിരുന്നു ലൈക്ക, മിടുക്കിയായിരുന്നു. ആ മിടുക്ക് തന്നെയാണ് അവളെ മരണത്തിലേക്ക് നയിക്കാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിച്ചതും. ഏതാനും ദിവസത്തെ ഈ പരിശീലനത്തിനൊടുവിൽ അവർ അവളെ ലോകത്തിലെ ഒരു ജീവിക്കും എത്തിച്ചേരാൻ പറ്റാത്ത ഉയരത്തിലെത്തിച്ചു. അന്നുവരെ ഭൂമിയിലിരുന്ന് മനുഷ്യൻ കണ്ടതിനെയൊക്കെ ബഹുദൂരം പിന്നിലാക്കിയ ആ സഞ്ചാരിയുടെ പേരാണ് ലൈക്ക എന്ന പട്ടിക്കുട്ടി. ബഹിരാകാശത്തെത്തുന്ന ഭൂമിയിലെ ആദ്യത്തെ ജീവിയാണ് ലൈക്ക. റഷ്യൻ ഭാഷയിൽ കുരയ്ക്കുന്ന എന്നർത്ഥമാണ് ലൈക്ക എന്ന പേര്. ബഹിരാകാശ രംഗത്തെ വൻശക്തിയായി സോവിയറ്റ് യൂണിയൻ കുതിച്ചുകൊണ്ടിരിക്കുന്ന കാലം. എന്ത് വില കൊടുത്തും ബഹിരാകാശത്ത് ആളെ അയക്കാൻ അവർ തീരുമാനിച്ചു. അതിന് മുന്നോടിയായാണ് നായ അയക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നത്. ഓസോൺ പാളിയുടെ സംരക്ഷണമില്ലാത്ത അവസ്ഥ, ഭാരമില്ലായ്മ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, ബഹിരാകാശ ജീവിതം ജീവികളുടെ മാനസിക നിലയിൽ ഉണ്ടാക്കുന്ന അവസ്ഥ എന്നിങ്ങനെ പലതും. ബഹിരാകാശ വേഷം ഇടിവിച്ച് മർദ്ദം ക്രമീകരിച്ച് പേടകത്തിലിരുത്തി പല പട്ടികളെയും പരീക്ഷിച്ചു. ആൽബീന, സേഗാംഗ എന്നീ പട്ടികളെ 85 കിലോമീറ്ററോളം ഉയരത്തിൽ പറത്തി സുരക്ഷിതമായി ലാൻഡ് ചെയ്യിപ്പിച്ചു. അവസാന പ്രക്കലിനായി തെരഞ്ഞെടുത്തത് ലൈക്കയെ ആയിരുന്നു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. 1957 നവംബർ 3 ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക്-1 വിക്ഷേപണത്തിന് ശേഷം ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ സുവർണ മുഹൂർത്തത്തിന് തുടക്കമായി. ആറൽ കടലിന് വടക്കുള്ള ബൈക്കോനൂർ കോസ്മോഡ്രോമിൽ ഒരു കൂറ്റൻ റോക്കറ്റ് മുഖം കൂർപ്പിച്ചു നിന്നു. അണിയറയിൽ ലൈക്കയുടെ യാത്രയ്ക്കുള്ള അവസാന ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. ലൈക്കയെ കുളിപ്പിച്ച് രോമങ്ങൾ ഭംഗിയായി ചീകിയൊതുക്കി. ശ്രദ്ധാപൂർവം അവളുടെ ശരീരത്തിൽ പലയിടത്തും ഇലക്ട്രോഡുകൾ ഘടിപ്പിച്ചു. ലോകത്തിലെ 2 കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക്-2 ലൈക്കയുടെ പേടകം ഒരുക്കിയിരുന്നത്. അല്പം വലിയൊരു കിളിക്കൂട് പോലെ തോന്നിച്ച ഒരു പേടകം. അതിൻ്റെ ഭിത്തികളിൽ പതുപതുത്ത പാടുകൾ ഘടിപ്പിച്ചിരുന്നു. അവളുടെ ജീവൻ നിലനിർത്തുന്നതിനുള്ള ഉപകരണങ്ങൾ ചുറ്റിലും ഉണ്ടായിരുന്നു. പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പുറംചട്ടയണഞ്ഞ് ലൈക്കയെ പേടകത്തിലിരുത്തി അവൾക്കുള്ള ഭക്ഷണവും വെള്ളവും അതിൽ കരുതിയിരുന്നു. ബഹിരാകാശ യാത്രയിൽ രക്ഷപ്പെടൽ എന്ന വാക്ക് അക്കാലത്തില്ലായിരുന്നു. അതറിഞ്ഞു തന്നെയാണ് ജീവൻ നിലനിർത്തുന്നതിനുള്ള താൽക്കാലിക ഉപകരണങ്ങളുമായി ശാസ്ത്രലോകം ലൈക്കയെ യാത്രയച്ചത്. കൗണ്ട് ഡൗൺ ആരംഭിച്ചു. അവൾ അറിഞ്ഞില്ല എണ്ണപ്പെടുന്നത് സ്വന്തം ജീവിത നിമിഷങ്ങൾ കൂടിയാണെന്ന്. സ്പുട്നിക്-2 അതിനെ യാത്രക്കാരിയെയും വഹിച്ചുകൊണ്ട് റോക്കറ്റ് ആകാശത്തേക്ക് ഉയർന്നു. ലൈക്കയുടെ ശരീരത്തിലുള്ള ഇലക്ട്രോഡുകൾ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കൃത്യമായി ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടിരുന്നു. സ്പുട്നിക്-2 ഭ്രമണപഥത്തിൽ എത്തുന്നതുവരെയും അത് തുടർന്നു. ആരും വിളിപ്പുറത്തില്ലാത്ത ആ വിചിത്ര ലോകത്തിൽ ലൈക്ക എത്ര ദിവസം ജീവിച്ചിരിക്കാം? ലൈക്കയുടെ മരണം സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ ബാറ്ററി തീരുന്നതിനു മുൻപ് വേഗത്തിലൊരു മരണം അവൾക്ക് നൽകാനായി ഭക്ഷണത്തിൽ വിഷം ചേർത്തിരുന്നു. പേടകത്തിനകത്ത് വിഷവാതകം നേരത്തെ തന്നെ നിറച്ചിരുന്നു. ഓക്സിജൻ കിട്ടാതെയോ കൊടുംതണുപ്പ് മൂലമോ അവൾ മരിച്ചിരിക്കാം എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളും ഉണ്ടായി. ബഹിരാകാശ ഗവേഷകനായ ഗ്യോർഗി ഗ്രെക്കോവിൻ്റെ അഭിപ്രായത്തിൽ വിക്ഷേപണത്തിന് അടുത്ത ദിവസം തന്നെ പേടകത്തിലെ അമിതമായ ചൂട് മൂലം അവൾ മരിച്ചിരിക്കാം എന്ന് പറയുകയുണ്ടായി. ലൈക്കയുടെ മരണശേഷവും സ്പുട്നിക്-2 ഭൂമിയെ ചുറ്റിക്കൊണ്ടിരുന്നു. 163 ദിവസത്തെ കറക്കത്തിനൊടുവിൽ 1958 ഏപ്രിലിൽ അത് കത്തിനശിച്ചു. ഒപ്പം ലൈക്കയുടെ ശരീരവും. 1957 61 ഇടയ്ക്ക് 13 നായ്ക്കളെ റഷ്യ പരീക്ഷിച്ചു. അതിൻ്റെ ഫലമായാണ് 1961 ഏപ്രിലിൽ യൂറി ഗഗാറിനെ എന്ന മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാൻ കഴിഞ്ഞത്. എന്നാൽ മരിക്കാൻ വേണ്ടി മാത്രം ബഹിരാകാശത്തേക്ക് അയച്ച ഒരേ ഒരു ജീവി അത് ലൈക്കയായിരുന്നു. ആനിമൽസ് ഇൻ സ്പേസ് എന്ന പദ്ധതിക്കായി പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞൻ ഇങ്ങനെ പറഞ്ഞു: ദിവസം ചെല്ലും തോറും ലൈക്കയെക്കുറിച്ചുള്ള എൻ്റെ സങ്കടം ഏറി വരികയാണ്. ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യരുതായിരുന്നു. ഒരു പട്ടിക്കുട്ടിയുടെ ജീവൻ പകരം വെക്കാൻ ഒന്നും തന്നെ പഠിക്കാൻ ഞങ്ങളുടെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലല്ലോ. ലൈക്കയുടെ മരണത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം വീണ്ടും നടന്നു. അവസാനത്തെ റിപ്പോർട്ട് പ്രകാരം ലൈക്ക 4 ഭ്രമണപഥത്തിൽ ജീവിച്ചതെന്നാണ്. പേടകം അമിതമായി ചൂട് പിടിച്ചതു മൂലം 4 അവൾ മരിച്ചിരിക്കാം. അതായത് നവംബർ 7 ലൈക്കയുടെ അവസാന യാത്രയ്ക്ക് 40 ശേഷം 1997 മോസ്കോയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഏവിയേഷൻ ആൻഡ് സ്പേസ് മെഡിസിൻ ഒരു ഫലകം പുറത്തിറക്കി. ആ ഫലകത്തിൽ മാനത്തേക്കുയർത്തിയ ചെവികളുമായി നിൽക്കുന്ന ഒരു പട്ടിക്കുട്ടിയുടെ ചിത്രമുണ്ട്. നമുക്ക് വേണ്ടി അത്യുന്നതങ്ങളിലെത്തിയ പ്രിയപ്പെട്ട ലൈക്ക, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കൂ.